ചിരിക്കണ റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത് രജനി സാറിന്റെ ശിവാജി മൂവിയാണ്. പക്ഷെ ഇവരെ വരട്ടിട്ട് മാത്രം കാര്യമില്ലല്ലോ. என்ன பிரச்சனை ஐயா? முன்ன பின்ன பழக்கம் இல்லாதவங்களுக்கு பொண்ணு தர மாட்டேன்னு சொல்றாங்க. சரி வாங்க பழகலாம், கதவு சாத்துறாங்க. நம்ம வீட்டுக்கு வாங்க, என்கிட்ட ரெண்டு பொண்ணு இருக்கு, நல்லா பழகுங்க, பிடிச்சா கட்டிக்கங்க, இல்லைன்னா ஃப்ரெண்ட்ஸாவே இருப்பா. இது அங்க வை, இது அங்க வைக்கவா, உன் தலைய வைக்க. இது அழகான தமிழ் பெயரியா? இது அங்க வை, இது சங்க வை. ரொம்ப பொங்க வச்சிட்டீங்க போல இருக்கு சிவாஜி. ஓகே பாரு. இல்லையா, நாங்க இங்கே பழகிக்கிறோம். சரி வீடு தடி வந்தவங்களை இப்படி வெளியே நிக்க வைக்கலாம் ஐயா. இதுவாயா தமிழ் கலாச்சாரம்? அவர் கண்ணப்பாரியா, அவர் கலரப்பாரியா? ஐயோ, இவரை பார்த்து தமிழ்நாட்டுல பிடிக்கலன்னு எவனால சொல்லுவாராயா? நீங்க ரொம்ப புகழ்றியா? புகழ்ச்சி பிடிக்காத ஆளியா? நாங்க ஒண்ணு எங்களை கூப்பிடலங்க. ஆனா குரோதியா இருந்தா கூட வீட்டுக்கு வந்தவங்களுக்கு ஒரு வா காப்பி தண்ணி கொடுத்து அனுப்புறதா தமிழர் நல்ல ஜனங்க கிடைக்கிறது கஷ்டம்யா. கூட்டிட்டு போய் நல்லா பழகுங்கய்யா. வாங்க அடுப்பை ஏத்தாம இருந்து சீக்கிரம் காப்பி தண்ணி போட்டு அப்படியா? தம்பி வெளியே ரெண்டு பீர் வாங்கிட்டு வாங்க. சீக்கிரம் குடிச்சிட்டு இடத்த காலி பண்ணுங்க. என்னங்க வெறும் காஃபி மட்டும்தானா? ஸ்வீட் கார்ன் கிடையாதுல்ல? என்னங்க இது, முத முதல்ல குடும்பத்தோட வீட்டுக்கு வந்திருக்கோம். ஸ்வீட் காரோ சீட்ட கடந்து கலாச்சாரம் நாங்க தெரிஞ்சியா? ஸ்வீட் காரன் தானே, இத கொண்டு வரேன். தேங்க்யூ. தேங்க்யூ சிவாஜி. சிவாஜி காஃபில போதியத்தை கலந்துட்டா தமிழ்ச்செல்வி கையாளு, விஷயத்தை கொடுத்தா கூட சாப்பிடுவோம். கழிக்கோ, இதெல்லாம் கழிக்க கண்டிட்டு இல்ல, அவட இருந்துட்டு எரியலே. வாஷ்ரூம் ப்ளீஸ். தேங்க்யூ. எங்க போற சிவாஜி? சூச்சு போப்போ.
അതേ ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ്. ഇവിടൊക്കെ മറ്റേ വേറെ രജനി സാറല്ലേ. வரும்போது உங்களுக்கு காய் பழம் பூ வாங்கணும் நினைச்சீங்கன்னா இவர் அப்ளை பண்ணிடுவாங்க. நீங்க வந்தா மட்டும் போதும், நீங்க வந்தா மட்டும் போதும். പറയുന്ന രീതി ഉണ്ടായിരുന്നു മറ്റേ ഷോക്ക്, അതായത് ആ വയറുണ്ടല്ലേ. അവിടെ സിനിമയില് ഇതിലല്ലേ അല്ലെ, ഇത് മുതലല്ല അല്ലെ. കുറച്ച് ഇമ്പോർട്ടന്റ് ഉള്ള പോലെ കൊടുക്കുമ്പോ ആ ഒരു മൊമെന്റ് കുട്ടിക്ക് இதுக்கு CPR னு பேரு. சடனா ஹார்ட் நின்னு போச்சுனா இமிடியேட்டா சில நிமிஷத்துக்குள்ள CPR பண்ணிட்டா உயிர் பிழைக்க வச்சிடலாம். அப்படியும் ஹார்ட் ஃபங்க்ஷன் ஆகலன்னா டிஃப்ரிபிலேட்டர் மூலமா ஷாக் கொடுத்து ஆக்டிவேட் பண்ணிடலாம். கூல் டாக்டர். டாக்டர் அவர் எக்ஸ்பீரியன்ஸ் சாரம் பண்ணது பயங்கர கூல் ஆட்ட வரது. என்ன இருந்து கேட்டீங்க? நாங்க தான் வரல அன்னைக்கே சொல்லிட்டோம்ல வரலையா? அந்த உங்களுக்கான தரப்புடலாம் விருத்தெல்லாம் ரெடி பண்ணி உங்களோட சாப்பிடணும்ட்டு காலையில இருந்து சொட்டு தண்ணி கூட குடிக்காம குடும்பமே காத்துக்கிட்டு இருக்காங்க. கிளம்புங்க, நாங்க ரெடி பண்ண சொன்னோம். எனக்கு 8000 ரூபாய் செலவு பண்ணிருக்கேன் ஐயா. ஆமா, குஞ்செல்லாம் அமிச்சு வச்சிருக்கோம். ஓசியில வந்து விருந்து சாப்பிட்டு போறதுக்கு உனக்கு வலிக்கிறா? நாங்க விருப்பப்படுறீங்க, நாங்க விருப்பப்படுறையா? இப்ப நீ போறியா? போலீஸ கூப்பிடுமா? இப்ப நீ வாரியா? சிவாஜியை கூப்பிடவா? சிவாஜி, இது வேலைக்கு ஆகாதுப்பா. நீ உடனடியா குடும்பத்தோட புறப்பட்டு வந்துரு. இதற்கான நல்ல மத்தியதான். ഓ, ഇവര് ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ആയിട്ട് അവർ അത്രയും പൈസ ഉള്ളവരല്ലേ. ഇവരോട് സമ്മതിക്കോ? പിന്നെ ഇങ്ങനെ சாப்பிடமாட்டேங்க. ஆராதனை போவோம். ரொம்ப நல்லா இருக்கும்.
അവര് ഇങ്ങനെ ഒരിക്കലും കിട്ടില്ല അവർക്ക് അല്ലേ. കല്യാണത്തിനപ്പുറം ഇതെല്ലാം നാം ഉങ്ങൾക്കാക വാങ്ങി വെച്ചിട്ട് പൊട്ടിപ്പോടുവേ. ഇത് നിങ്ങൾ വെളിയില പോറപ്പോ കട്ടിക്കുന്നത്, ഇത് വീട്ടുക്കുള്ള കട്ടിക്കുന്നത്, ഇതെല്ലാം മാച്ചിങ് ഉങ്ങൾക്കാക വാങ്ങി വെച്ചിട്ട് നൽകുന്നത്. സോപ്പ്, സിബു, പെർഫ്യൂം, മത്തലടി സമാചാരം, ഗർഭകാലത്ത് നിങ്ങൾ സാപ്റ്റോ പറ്റിയ ഹെൽത്തി ഫുഡ് ആൻഡ് മെഡിസിൻസ്, നമുക്ക് വോയിസ് കുറയ്ക്കോ എന്ന തേവിയോ അത്രയോ ഇതിൽ മാക്സിമം ഇംപ്രസ് ചെയ്യണം. நீங்க வர போறீங்கன்னு டே ஒன்ல இருந்து உங்களை சந்தோஷமா வச்சுக்க எல்லா பொருளையும் வாங்கி வச்சிருக்கேன். நீங்க செய்ய வேண்டியதெல்லாம் சரியின்னு ஒரே ஒரு கன்சி கண்டல் தான். ஒரு எஸ் மாத்திரம். மற்ற இதுல പാട്ട്, ഇത് മറ്റേ പാട്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോ എങ്ങനെ യെസ് പറയാണ്ടിരിക്കുന്നുള്ളു, കാരണം അവിടെ വേറെ രീതിയിൽ ഫോഴ്സും ചെയ്യുന്നില്ലല്ലോ, മറ്റേ ഫോഴ്സിംഗ് അല്ലല്ലോ പിടിച്ചുകൊണ്ടുവോ. വന്നില്ല, ടൈം എടുത്തു. അടുത്ത വർഷം മറ്റേ ചന്ദ്രഭോഗി മറ്റേ ലുക്കാണോ ഏകദേശം മറ്റേ രാജാവിനെ ഒക്കെ പോലെ അല്ലേ. എല്ലാം വീണ് നടക്ക സൗണ്ട് ഉണ്ടല്ലോ എല്ലാത്തിന്റെയും, എല്ലാത്തിനും ആ ഒരു സൗണ്ട് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഒരു മറ്റേ എക്സ്പ്രഷൻ അല്ല, ശിവാജി എന്നല്ലേ പേര്, അതായിരിക്കും. ഓ ബ്യൂട്ടിഫുൾ ശ്രേയാശം അല്ലേ. അത് ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു ശ്രേയുടെ എല്ലാ സോങ്സിലെ. ശ്രേയനെ കാണാൻ കുറെ ആൾക്കാർ കാണാം. മല പൊങ്ങി ഭയങ്കര കളർഫുള്ളും അല്ലേ, ഒരു ഹോളി എഫക്റ്റ് ഇല്ലേ മൊത്തത്തില്. ശരിക്കും ഇതിൽ എനിക്ക് തോന്നിയേക്കണം എന്തറിയോ, ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ വരുമ്പോഴേക്ക് പഴയ സീൻ നമ്മൾ മറന്നു. കാരണം എന്തറിയോ, അടുത്ത സീൻ അതിനേക്കാളും നല്ലത്. ഐ ഫീൽ എനിക്ക് തോന്നുന്നു അവർക്ക് അത് ഓവറായിട്ട് നമ്മൾ അങ്ങനെ എടുക്കണമെന്ന് താല്പര്യം ഇല്ല തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ തന്നെ ആ ഒരു മാറ്റർ നമ്മുടെ ഉള്ളിലേക്ക് എടുത്താൽ അത് തന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവില്ല. ഐ ഫീൽ ദേ വോണ്ട് അസ് ടു ഫോർഗെറ്റ് ദാറ്റ് മൊമെന്റ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കാണിക്കുമ്പോ കുറച്ചും കൂടി എഫക്ട് ഉണ്ടാവില്ലേ. ശരിക്കും അങ്ങനെയാട്ടോ എനിക്ക് തോന്നിയേക്കണം. ഈ സിനിമയിൽ നമ്മളിപ്പോ ഓരോ സീൻ, ചില സീൻ ആയിരിക്കും ഇപ്പൊ ആ ഒരു ഷോക്ക് അടിച്ച സീനും ആ ഒരു ഡോക്ടർ സീനും വരുമ്പോ ഒരു മെഡിക്കൽ സംഭവം വന്നു, ചെറിയൊരു ടെൻഷൻ തരുന്ന സീനാണ്. പക്ഷെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് സീനിലാണ് മറ്റേ കാണിക്കുന്നത്. നമ്മൾ അവിടെ എക്സ്പെക്ട് ചെയ്ത സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി മുടങ്ങുന്ന കാണിക്കുന്ന പ്രതീക്ഷണ്ടാണ്. കാരണം അവിടെ ഓൾറെഡി പറഞ്ഞല്ലോ ഇനിയും സ്റ്റേജസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അവിടെ എന്തെങ്കിലും ഒരു സാധനം നമ്മള് പ്രതീക്ഷിച്ചത്. പക്ഷെ പ്രതീക്ഷ മാറ്റിക്കൊണ്ട് ദി ബെസ്റ്റ് ഡോക്ടർ എന്നുള്ളൊരു സംഭവം അവിടെ കാണിച്ചു. അതായത് ഡോക്ടറിൽ തന്നെ നമ്മൾ അറിയില്ലേ, അതായത് ഹോസ്പിറ്റലിൽ പോവില്ലാണ്ടാണ് ഡോക്ടറിന്റെ ആറ്റിറ്റ്യൂഡും അവിടെ നല്ല രീതിയിൽ നമ്മൾ രഘുവരൻ സാറല്ലേ ഭയങ്കര, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ആക്ടിങ്ങിലായാലും ആ ഒരു ഡോക്ടറായിട്ടും എക്സ്പീരിയൻസ് ഡോക്ടർ എന്നുള്ള രീതിയിൽ കാണിച്ചു. വില്ലൻ ആണെങ്കിൽ വില്ലൻ എല്ലാ ക്യാരക്ടറിലും അങ്ങോട്ട് ആകും, പാവമാണെങ്കിൽ അങ്ങനെ ആവും. റോൾസ് അധികം കിട്ടിയിട്ടില്ല തോന്നുന്നു. പക്ഷെ പാവാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ, കാരണം അവരുടെ ഫേസിൽ ഇന്നസെൻസ് നല്ലൊരു, നമുക്ക് അത് എന്താ പറയില്ലേ വലിയൊരു നഷ്ടം തന്നെ.
തന്നെയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഏത് റോൾ എടുത്താലും ഭയങ്കരമായിട്ട് അങ്ങനെ ആ റോളിൽ അങ്ങോട്ട് ആയിപ്പോ പരകായ പ്രവേശം എന്ന് പറയില്ല. അതുപോലെ അദ്ദേഹം വന്നിട്ട് അവർ ഇമ്പാക്ടും തന്നു. അതായത് അദ്ദേഹം ചെറിയൊരു സീനിലാ വന്നെങ്കിലും അവിടെ ഉണ്ട്, നമുക്ക് ഓർത്തിരിക്കാനുള്ള സാധനം. അല്ലാണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് കഴിഞ്ഞതിന് ശേഷം കൂടി നമ്മൾ എസ്പെഷ്യലി വിത്ത് രജനി സർ, രജനി സറിന്റെ സീനും പ്ലസ് ഈ ഒരു പാട്ടും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മള് പറയുന്നത്. അപ്പൊ സ്റ്റിൽ വി ആർ റിമെമ്പറിങ് ഹിം, ആൻഡ് അതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അവിടെ നമ്മള് വിവേകിനെ ചെറുതായിട്ട് മറന്നു അല്ലേ, ഈ സീനിൽ നമ്മള് വിവേകിനെ മറന്നു. അതായത് വിവേകിന് അത്രയും ഇല്ലായിരുന്നു സ്പേസ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള സീൻ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആ ഒരു ഭയങ്കര ഒരു, നമുക്കറിയാം ശങ്കർ സാറിന്റെ ഒരു പ്രത്യേകതയാണ് ഹി സ്പെൻഡ് മോസ്റ്റ് ഓഫ് ദ ബഡ്ജറ്റ് ഫോർ സോങ്സ്. പക്ഷേ ഇതിനകത്ത് ആക്ഷൻ സീനും കൊണ്ടുവന്നു. ഏകദേശം നമ്മള് രോഹിത് ഷെട്ടിന്റെ പടത്തിലൊക്കെ ഫൈറ്റ് പോലെ ഉണ്ടായിരുന്നു. കാരണം കുറച്ചൊരു ഫണ്ണി അല്ലെ, ആ ഒരു ഫണ്ണി എലമെന്റ് ഇടാനും നോക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ രോഹിത് ഷെട്ടിന്റെ പടത്തിൽ അങ്ങനെ രോഹിത് ഷെട്ടിയുടെ പടത്തിലാണ് കൂടുതൽ ആ ഒരു കുറെ കാറും ബൈക്കൊക്കെ വെച്ചിട്ട് തല്ലി പൊട്ടിക്കുന്നൊക്കെ കൂടുതൽ. അത് ഇൻസ്ട്രുമെന്റ്സ്, കാരണം വെച്ചാൽ ഇൻസ്ട്രുമെന്റ്സ് ദാറ്റ് ശരിക്കും ചിലപ്പോൾ ഡമ്മി ആയിരിക്കാം അല്ലെ, ഗിറ്റാർ പൊട്ടിക്കുമ്പോൾ എനിക്കത് ഉപയോഗിക്കാനില്ല. പക്ഷെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ, അപ്പൊ അതങ്ങനെ അതിന്റെ മെള്ളൊക്കെ കയറി നിൽക്കുന്നതാണോ എന്നൊരു ചെറുതൊരു ഫീലിംഗ് ഹേർട്ടായിരുന്നു. ചെറുതായി കാരണം വെച്ചാൽ അതിന്റെ എന്താ സംഭവം എന്നറിയാം, പക്ഷെ എന്റെ മേലെയൊക്കെ നിന്നിച്ച് ചെയ്യുമ്പോഴും പിന്നെ ഓരോന്ന് പൊട്ടിപ്പോകുമ്പോഴൊക്കെ എന്തൊരു ചെറിയൊരു ബാഡ് ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറ്റ്സ് ഓൾ നമ്മൾ വിചാരിക്കുന്ന ഡമ്മി ആവണേ തന്നെയാണ്, എക്സ്പെൻഡിച്ചർ തന്നെയായിരിക്കും അത്. എനിക്കറിയില്ല, ചിലപ്പോൾ അദ്ദേഹം അത് മാനേജ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ സോങ്ങിന്, ഈ ഒരു സോങ്ങിന് തന്നെ നല്ല പൈസ ആവില്ല. ഇതിന്റെ ബഡ്ജറ്റ് തന്നെ ആ സമയത്ത് എത്രയാണാവോ അറിയില്ല. നല്ല ബഡ്ജറ്റ് തന്നെയാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ സമാധാനത്തിന് അതൊക്കെ ഡമ്മി. പിന്നെ എടുത്തു പറയേണ്ട കഴിഞ്ഞ ഒരു സോങ്ങിന്റെ അകത്തും ശ്രേയശരന്റെ ആ ഒരു ഭംഗി അങ്ങേയറ്റം അല്ലെ, മാക്സിമം കാണിക്കുക. അതും ആ ഒരു വിഷ്വൽ, ആ ഒരു ലൊക്കേഷനും ആ ഒരു കൊറിയോഗ്രാഫി എല്ലാം കൊണ്ടും അടിപൊളി അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം പല മൂവീസും പണ്ടത്തെ എന്താ പറയാ, മൂവീസ് ആളുകൾ കാണാൻ പോകുന്നത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ശ്രീശരനെ കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. ബിക്കോസ് ഷീ ഈസ് വെരി ബ്യൂട്ടിഫുൾ, ഇപ്പോഴും ബ്യൂട്ടിഫുൾ തന്നെയാണ്. ബട്ട് ആ ടൈമിൽ എന്ന് പറയുന്നത് ദാറ്റ് വാസ് ഹർ സ്റ്റാർട്ടിംഗ് ടൈം ഒന്നല്ല. പക്ഷെ എന്നാലും എന്താ പറയാ, നമ്മൾ പറയില്ലേ ഷീ ഈസ് ലൈക് ആ ഒരു ഒരു ഫ്ലവർ ബ്ലൂം ചെയ്ത പോലെയാണ് പുള്ളിക്കാരത്തി സ്ക്രീനിൽ വരുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഇതിനകത്ത് മറ്റേ ഒരു സോങ്ങ് സഹാര സോങ് ഒരു സോങ് കൂടി ഉണ്ട്, അതും ഞാൻ ഇതൊക്കെ ഞാൻ കുറേ വട്ടം കണ്ടിട്ടുള്ള. അപ്പൊ അതൊക്കെ എന്താ പറയാ, കണ്ടിരിക്കുന്നത് ആ ഒരു വിഷ്വലിന്റെ കൂടെ തന്നെ ശ്രീയ വരുന്ന സമയത്താണ് അതിന്റെ ഭംഗി ഒന്നുകൂടെ കൂടുന്നത്. അടിപൊളിയാണ്, പെർഫെക്റ്റ് കാസ്റ്റിംഗ്. നമ്മൾക്ക് മിസ് മാച്ചസ് ഒക്കെ ആയിട്ട് നമുക്ക് ബിഗിനിങ് ചിലപ്പോൾ തോന്നാം, പക്ഷെ സ്ക്രീനിൽ വരുന്ന സമയത്ത് ഇറ്റ്സ് എവറിതിങ് ഇസ് ജെല്ലിങ്. നമുക്ക് അങ്ങനെ ഒരു മിസ് മാച്ചസ് തോന്നിക്കുന്നില്ല എന്നുള്ളത്, ദാറ്റ്സ് സ്പെഷ്യാലിറ്റി ഓഫ് രജനി സർ. അതും എടുത്ത് തന്നെ പറയണം. അപ്പൊ എന്തായാലും അടുത്ത സീനിൽ കാണാം എന്താ സംഭവം. ഇനിയിപ്പോ ആ ഒരു സുമന്റെ കുറച്ച് വേഷം കിട്ടാനൊക്കെ ഉണ്ടാവും. അടുത്ത സീനിൽ കാണാം.